ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ അണക്കെട്ടുകൾ തുറക്കുന്നതിനെ കുറിച്ചാണ്. ഞാൻ ഇന്ന് വാർത്ത കണ്ടതിനനുസരിച്ച് പറയുന്ന കാര്യങ്ങളാണിത്. അതായത് നമ്മുടെ ഈ മഴ കൂടുന്ന സാഹചര്യത്തിൽ നമ്മുടെ അണക്കെട്ടുകളൊക്കെ എല്ലാം തുറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുക. അതായത് പുഴയുടെയും അതുപോലെ തന്നെ നമ്മുടെ അണക്കെട്ടിൻ്റെയൊക്കെ അടുത്ത് താമസിക്കുന്നവർ മാക്സിമം സൂക്ഷിച്ച് ഇരിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഒരു അറിവ് എത്തിക്കുക. അതായത് നമുക്കറിയാം, നമ്മളിപ്പോൾ മൂന്നാറിൽ കണ്ടത് മണ്ണൊലിപ്പും അതുപോലെ തന്നെ അങ്ങനെ കുറേയാണ് കണ്ടത്. നമ്മളിപ്പോൾ ഈ വിമാനാപകടം പോലും ഉണ്ടാകാൻ കാരണം നമ്മുടെ ഈ കാലാവസ്ഥ മോശം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക. അപ്പോൾ അധികം പുറത്തിറങ്ങാതെയും അതുപോലെ തന്നെ പുഴയുടെ അരികിൽ ചെല്ലാതെയും മീൻ പിടിക്കാൻ പോകാതെയും അതുപോലെ തന്നെ കടലിലോട്ട് ഇറങ്ങാതെയും ഒക്കെ സൂക്ഷിച്ച് ഇരിക്കുക. സത്യം നമ്മുടെ സാഹചര്യം വളരെ മോശമാണ്. ഒന്നാമത് കോവിഡ്, അതുപോലെ തന്നെ ഈ